നാടൻ്റെ ഓർമ്മയിൽ കാത്തുവച്ചേ നാട്ടിലലസമായി സഞ്ചരിക്കെ കാടിൻ്റെ ആദിമ ജീവലോകം നാനാവിധത്തിൽ ക്ഷയിപ്പതോർക്കെ എത്രയോ കാലമെൻ പൂർവികന്മാർ സ്വച്ഛമായി വാണതാം കാടകങ്ങൾ ഒന്നും വിതയ്ക്കാതെ കായ്കനികൾ തിന്ന് സുഭിക്ഷമായി വാണകാലം പാറ പിളർന്ന് വരും തെളിനീർ പ്രാണനെ പാലിച്ചിരുന്ന കാലം ഘോര കാന്താര തമോപടലം കീറിമുറിച്ചു വരും വെളിച്ചം കാത്തു സൂക്ഷിക്കും കെടാവിളക്ക് കാണാം സ്മൃതികൾ തുറന്നു ചെന്നാൽ സർവം മലിനമായി ജീവിതത്തിൽ സർവസ്വവും നഷ്ടമായി പോകെ കാടിൻ മടിയിൽ തിരിച്ചു ചെന്ന് കാരുണ്യമിത്തിരി സ്വീകരിക്കാൻ കാത്ത് കഴിയുന്നൊരെൻ്റെ ചിത്തം കാഴ്ച ബംഗാവായി മാറും വീട്ടിൽ സർവം മലിനമായി ജീവിതത്തിൽ സർവസ്വവും നഷ്ടമായി പോകെ കാടിൻ മടിയിൽ തിരിച്ചു ചെന്ന് കാരുണ്യമിത്തിരി സ്വീകരിക്കാൻ കാത്ത് കഴിയുന്നൊരെൻ്റെ ചിത്തം കാഴ്ച ബംഗ്ലാവായി മാറും വീട്ടിൽ കാഴ്ച ബംഗ്ലാവായി മാറും വീട്ടിൽ. ഈ സുന്ദരമായ കാട് ഇത് നമ്മളുടെ വീടാണ്. ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും വീട്. ഏറ്റവും പരിശുദ്ധമായ പടച്ചവൻ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ കൊച്ചു ദ്വീപുകൾ. ഈ കൊച്ചു ദ്വീപുകളിൽ മനുഷ്യൻ അന്തമില്ലാഴി അനന്തവിഹായസ്സും സന്തതം കാക്കും ഈ ദ്വീപിൻ്റെ ചിന്തകൾ. ഈ ദ്വീപിനെ ഈ വ്യക്തികളുടെ മനസ്സിനെ ഇത്ര പരിശുദ്ധമായി നിൽക്കുന്നത് അനന്തമായ ആകാശവും അനന്തമായ ഈ ആഴിയുമാണ്. മറ്റെല്ലായിടവും മലിനമായാലും ഈ ദ്വീപിലെ മക്കളുടെ മനസ്സ് ഒരിക്കലും മലിനമാവുകയില്ല. അത് പടച്ചവൻ്റെ വരമാണത്, അനുഗ്രഹമാണ്.